ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರಗಳು. ನಾನಿವತ್ತು ಪ್ರೊಫೆಸರ್ ಪಿ ಎನ್ ಮೂಡಿತಾಯರು ಮೂಡಿತಾಯ ಎಂಬ ಸಾಹಿತ್ಯ ಬಗ್ಗೆ ಒಂದು ಕಿರು ಪರಿಚಯವನ್ನು ನೀಡುತ್ತಿದ್ದೇನೆ. ಇವರು ಎಂಎ ಎಂಫಿಲ್ ಪದವಿ ಪಡೆದವರು, ಈಗ ವಿಶ್ರಾಂತ ಪ್ರಾಂಶುಪಾಲರಾಗಿದ್ದಾರೆ. ಇವರು ಸ್ಪೆಷಲ್ ಗ್ರೇಡ್ ತಲಚೇರಿ ಸರ್ಕಾರಿ ಹೆಣ್ಣಿನ ಕಾಲೇಜಿಂದ ಸ್ಪೆಷಲ್ ಗ್ರೇಡ್ ಪ್ರಾಂಶುಪಾಲರಾಗಿ ನಿರ್ಮಿತರಾದವರು. ಇವರು ಕಾಸರಗೋಡು ಸರ್ಕಾರಿ ಕಾಲೇಜಿನಲ್ಲಿ ಕನ್ನಡ ಸ್ನಾತಕೋತ್ತರ ಅಧ್ಯಯನ ಮತ್ತು ಸಂಶೋಧನಾ ವಿಭಾಗದಲ್ಲಿ 2 ವರ್ಷ ಅಧ್ಯಕ್ಷರಾಗಿ ಸೇವೆ ಸಲ್ಲಿಸಿದವರು. ಇವರು ತಮ್ಮ ಶಿಕ್ಷಣವನ್ನು ಅಡ್ಡೆಗೋಡಿ ಪೆರುಂಬಳ ಅಗಲ್ಪಾಡಿ ಅಡ್ಡೆಗೋಡಿ ಪೆರುಂಬಳ ಅಗಲ್ಪಾಡಿ ಕಾಯಕಟ್ಟೆ ಸರ್ಕಾರಿ ಶಾಲೆಯಲ್ಲಿ ಅಗಲ್ಪಾಡಿ ಎಲ್ಲಿ ಪ್ರೌಢಶಾಲೆ ತಮ್ಮ ವಿದ್ಯಾಭ್ಯಾಸ ಪ್ರಾಥಮಿಕ ವಿದ್ಯಾಭ್ಯಾಸ ಮತ್ತು ಪ್ರೌಢಶಾಲಾ ವಿದ್ಯಾಭ್ಯಾಸವನ್ನು ಪಡೆದರು. ಸರ್ಕಾರಿ ಕಾಲೇಜಿನಲ್ಲಿ ಎಂಎ ತನಕ ವಿದ್ಯಾಭ್ಯಾಸ ಪಡೆದರು. ಮಂಗಳೂರು ವಿಶ್ವವಿದ್ಯಾಲಯ ಕೊಣಾಜೆಯಲ್ಲಿ ಮೊದಲ ಘಟ್ಟದ ಕನ್ನಡ ಮತ್ತು ಮಲಯಾಳ ಸಣ್ಣ ಕಥೆಗಳು ಒಂದು ತವರಿಕ ಅಧ್ಯಯನ ಎಂಬ ವಿಷಯಕ್ಕೆ ಎಂಫಿಲ್ ಪದವಿ ಪಡೆದರು. ಇವರು ಹಲವಾರು ಕೃತಿಗಳನ್ನು ಬರೆದಿದ್ದಾರೆ. ಇವರು ಕನ್ನಡ ಹಾಗೂ ಮಲಯಾಳದಲ್ಲಿ ಕೂಡ ಕೃತಿಗಳನ್ನು ಬರೆದಿದ್ದಾರೆ. ಪ್ರಕೃತಿ ಪರಿಸರಕ್ಕೆ ಸಂಬಂಧಿಸಿ ಹಸಿರುವಾಣಿ, ಗೋವು ಮತ್ತು ಸಾವಯವ ಬದುಕು, ಹಾಗೆ ಲಲಿತ ಪ್ರಬಂಧ ಸಂಕಲನಗಳು, ಕಾರ್ಟೂನ್ ಬರಹಗಳು, ದೇವರ ಕ್ಷಮೆ ಕೋರಿ, ಮಿಸ್ ಪಾಲ್, ಫ್ಯಾಷನ್ ಆರೋಗ್ಯ ಎಂಬ ಮಲಯಾಳ ಕೃತಿಯನ್ನು, ಇತರ ಅನುವಾದ ಕೃತಿಗಳನ್ನು ಮಾಡಿದ್ದಾರೆ. ಕಾರಂತರ 2 ಕಾದಂಬರಿಯಾದ ಸೋಮಂದೆ ತುಡಿ, ಮೂಗಾಂಬಿಗೆಯಡು ಸ್ವಪ್ನಗಳು. ಮಲಯಾಳಕ್ಕೆ ಡಾಕ್ಟರ್ ಬಿ ಗೋಪಕುಮಾರ್ ಜೊತೆ ಅವರು ಅನುವಾದಗೊಳಿಸಿದ್ದಾರೆ, ಅವರ ಸಹಕಾರದೊಂದಿಗೆ ಅನುವಾದಗೊಳಿಸಿದ್ದಾರೆ. ಒಡಿಯೂರಿಲೆ ಅವಧೂದನ್, ಕ್ಷೇತ್ರಪಾತ್ರ ಇತ್ಯಾದಿ ಮಲಯಾಳಕ್ಕೆ ಅನುವಾದ ಮಾಡಿದ್ದಾರೆ. ಮಲಯಾಳದಿಂದ ಚಟ್ಟಂಬಿ ಸ್ವಾಮಿಗಳು, ಭೂತಾನಂ ನಮೂದ್ರಿ ಅವರ ಜ್ಞಾನಪಾನ, ಕೆ ದಾಮೋದರನ್ ಅವರ ಕಮ್ಯುನಿಸಂ ಇತ್ಯಾದಿ ಪ್ರಬಂಧ ಭಾಷಾಂತರ ಬಗ್ಗೆ ಮಾಡಿದ್ದಾರೆ. ಈ ಭಾಷಾಂತರ ಬಗ್ಗೆ ಇವರು ವ್ಯಾವಹಾರಿಕವಾಗಿ ಡಾಕ್ಟರ್ ರಾಧಾಕೃಷ್ಣ ಬೆಳ್ಳೂರ ಜೊತೆ ಭಾಷಾಂತರ ಬಗ್ಗೆ ಮಾಡಿದ್ದಾರೆ, ಹಾಗೆ ಸಂಪಾದನೆ ಕೂಡ ಮಾಡಿದ್ದಾರೆ. ಓರೆಗಿರೆ ಬರಹ, 3 ಗೈಡುಗಳು ಮತ್ತು ಹಲವು ಸ್ಪಂದ ಸಂಚಿಕೆಗಳು. ಇವರು ಇತರ ಸಾಹಿತ್ಯ ಕೃತಿಗಳ ಸಂಕಲನಗಳನ್ನು ಮಾಡಿದ್ದಾರೆ. ಇವರ ಕವನ ಸಂಕಲನ ಬೇರೆ ಶಬ್ದಗಳಿಲ್ಲ ಎಂಬ ಕವನ ಸಂಕಲನ ಕೂಡ ಇದೆ. ಇವರು ಫೇಸ್ಬುಕ್ಗಳಲ್ಲಿ 3,000 ಮೀರಿ ವರದಿ, ಲೇಖನ, ಕಾರ್ಟೂನು, ಲಲಿತ ಪ್ರಬಂಧ, ಕವಿತೆ, ಸಂದರ್ಶನ, ವ್ಯಕ್ತಿಚಿತ್ರ ಇತ್ಯಾದಿಗಳನ್ನು ಬರೆದಿದ್ದಾರೆ. 6 ಮಂಗಳೂರು ಆಕಾಶವಾಣಿ ಸಲಹಾ ಸಮಿತಿಯಲ್ಲಿ ದುಡಿದಿದ್ದಾರೆ. ಸದ್ಯೀಗ ಇವರು ಅಖಿಲ ಭಾರತೀಯ ಸಾಹಿತ್ಯ ಪರಿಷತ್ತು ಮತ್ತು ಕೇರಳ ತಪಸ್ಸರ ಕಾಸರಗೋಡು ಜಿಲ್ಲಾಧ್ಯಕ್ಷರಾಗಿಯೂ ಕಾರ್ಯನಿರ್ವಹಿಸಿದ್ದಾರೆ. ಈಗ ತಮ್ಮ ವಿಶ್ರಾಂತ ಜೀವನವನ್ನು ಮಂಜೇಶ್ವರ ತಾಲೂಕಿನ ಉಪ್ಪಳದ ಕಯ್ಯಾರು ಎಂಬ ಸ್ಥಳದಲ್ಲಿ ತಮ್ಮ ವಿಶ್ರಾಂತ ಜೀವನವನ್ನು ಪಡೆಯುತ್ತಿದ್ದಾರೆ. ಇಂದಿನ ದಿನಾಚರಣೆಯ ಈ ಶುಭ ಸಂದರ್ಭದಲ್ಲಿ ಅಡ್ಕತ್ತಬೈಲು ಜಿಯುಪಿ ಶಾಲೆಯ ವಿದ್ಯಾರ್ಥಿಗಳು ಹಾಗೂ ಅವರ ಪ್ರೀತಿಯ ಗುರುವೃಂದಕ್ಕೆ ನನ್ನ ವಂದನೆಗಳು. ಪಿ ಎನ್ ಮೂಡಿತಾಯ ನನ್ನ ಹೆಸರು. ಓದುವುದು, ಬರೆಯುವುದು ಮತ್ತು ಮಾತನಾಡುವುದು, ಈ 3 ವಿಷಯಗಳಲ್ಲಿ ಉದಾಸೀನ ಇರಬಾರದು, ನಾಚಿಕೆ ಇರಬಾರದು ಎನ್ನುವಂಥದ್ದು ನಾವೆಲ್ಲ ತಿಳಿದಿರುವಂಥ ವಿಷಯ. ಓದುವುದಕ್ಕೆ ಓದದ ಬಾಯಿ ಬಿಲದ ಬಾಯಿ ಎನ್ನುವಂಥ ಒಂದು ಮಾತು ಇದೆ. ಈ ಓದು ಬರಹವನ್ನು ಕಲಿಯುವುದು ಎಲ್ಲಿ ಅಂದರೆ ಶಾಲೆಯಲ್ಲಿ ಅಲ್ಲ, ಮನೆಯಲ್ಲಿಯೇ ಇದ್ದುಕೊಂಡು ಕೂಡ ಬರಿಬೋದು. ನಮಗೆ ಗೊತ್ತು, ಸರ್ವಜ್ಞ ಎಂಬಾತ ಅವನೊಂದು ವಚನವನ್ನು ಬರೆದಿದ್ದಾನೆ. ಅದರಲ್ಲಿ ಸರ್ವಜ್ಞನೆಂಬವನು ಗರ್ವದಿಂದಾದವನೇ, ಸರ್ವರುಗಳು ಒಂದೊಂದು ನುಡಿಗಲಿತು ವಿದ್ಯದ ಪರ್ವತವೇ ಆದ ಅಂತ ಹೇಳಿ ಅವನು ಹೇಳ್ತಾನೆ. ಅಂದರೆ ಆ ಎಲ್ಲ ವಿಷಯಗಳ ಬಗ್ಗೆ ತಿಳಿದುಕೊಂಡು ಬರೆದಂತಹ ಸರ್ವಜ್ಞ ಅವನು ಊರಲ್ಲೆಲ್ಲ ಸಂಚರಿಸುತ್ತ, ಗುರು ಹಿರಿಯರೊಂದಿಗೆ ಮಾತನಾಡುತ್ತ, ಸಂಭಾಷಣೆ ಮಾಡುತ್ತ, ಯಾವುದೇ ರೀತಿಯ ಉದಾಸೀನ ಇಲ್ಲದೆ ತನ್ನ ಅನುಭವಗಳನ್ನು ಇನ್ನೊಬ್ಬರಲ್ಲಿ ಹೇಳಿಕೊಳ್ಳುತ್ತ, ಅವರು ಹೇಳುವಂಥ ಮಾತುಗಳನ್ನು ಕೇಳುತ್ತ,
ಅವರು ಮಾತನಾಡುತ್ತಿರುವಾಗ ತಾನು ಮಾತಾಡದೆ ತಾನು ಮಾತಾಡಬೇಕು ಅಂತ ಹೇಳಿ ಅಪೇಕ್ಷೆ ಪಟ್ಟರೆ ಅವರು ಯಾರಾದರೂ ಆಗ ತಾನು ಮಾತಾಡಿ. ಹೀಗೆ ವಿನಯದಿಂದ ಸದ್ಗುಣದಿಂದ ದೂರದೃಷ್ಟಿ ಇಟ್ಟುಕೊಂಡು ಸರ್ವಜ್ಞ ಎಲ್ಲರಿಂದಲೂ ಕಲಿತ ಅಂತ ಹೇಳಿ ನಾವು ಕೇಳ್ತೇವೆ. ನಿಮ್ಮಲ್ಲಿ ವಿದ್ಯಾರ್ಥಿಗಳಲ್ಲಿ ಒಬ್ಬೊಬ್ಬರಲ್ಲಿ ಒಂದೊಂದು ಅಭಿಪ್ರಾಯ ಇರಬಹುದು. ಚೆನ್ನಾಗಿ ಕಲಿಯುವವನನ್ನು, ಬಹಳ ಚೆನ್ನಾಗಿ ಮಾತನಾಡುವವನನ್ನು, ತಾನು ಓದಿದ ಕಥೆಯನ್ನು ಉಳಿದವರಿಗೆ ಒಳ್ಳೆಯ ಆಸಕ್ತಿ ಕೇರಳುವ ಹಾಗೆ ವಿವರಿಸಬಲ್ಲವರನ್ನು ನೀವು ಹೇಗೆ ಪ್ರೀತಿಯಿಂದ ನೋಡುತ್ತೀರಾ ಅಲ್ಲ ಅಸೂಯೆಯಿಂದ ನೋಡುತ್ತೀರಾ ಅಂಥೇಳಿ ನನಗೆ ತಿಳಿಬೇಕಾಗಿದೆ. ಬಹುಶಃ ಹೆಚ್ಚಿನವರು ಹೇಳ್ತೀರಿ ನಮಗೆ ಅವರಲ್ಲಿ ಬಹಳ ಪ್ರೀತಿ ಇದೆ ಅಂತಲೇ ನೀವು ಹೇಳ್ತೀರಿ. ಆದರೆ ನಾನು ಕಂಡ ಹಾಗೆ ಒಳ್ಳೆ ಚೆನ್ನಾಗಿ ಕಲಿಯುವವರ ವಿಷಯದಲ್ಲಿ ಉಳಿದವರಿಗೆ ಅಸೂಯೆ ಇರುವುದು ಉಂಟು. ಆದ ಕಾರಣ ವಿದ್ಯೆ ಉಳ್ಳವನ ಮುಖವು ಮುದ್ದು ಬರುವಂತಿಕ್ಕು, ವಿದ್ಯೆ ಇಲ್ಲದನ ಬರೀ ಮುಖವು ಹಾಳುರ ಹದ್ದಿನಂತಿಕ್ಕು ಅಂಥೇಳಿ ಅದೇ ಸರ್ವಜ್ಞ ಹೇಳಿದ್ದಾನೆ. ಅಂದರೆ ನಾವು ಚಂದವಾಗಿರಬೇಕು ಅಂತ ಇಲ್ಲ, ಅಥವಾ ಚಂದ ಮಾಡಿಕೊಳ್ಬೇಕು ಅಂತಲೂ ಇಲ್ಲ. ನಾವು ವಿದ್ಯಾವಂತರಾಗಿದ್ದರೆ ನಮ್ಮನ್ನು ಉಳಿದವರು ಬಹಳ ಪ್ರೀತಿಯಿಂದ ಕಾಣುತ್ತಾರೆ. ವಿದ್ಯೆ ಉಳ್ಳಂಥ ಒಂದು ಮಗು ಆಗಲಿ ಹಿರಿಯರಾಗಲಿ ಅವರು ಬಹಳಷ್ಟು ಮುದ್ದು ಮುದ್ದಾಗಿ ಕಾಣಿಸ್ತಾರೆ. ಅವರಿಗೆ ಸೌಂದರ್ಯ ಮುಖ್ಯ ಅಲ್ಲ, ಅವರು ಮುದ್ದಾಗಿ ಕಾಣೋದು ಯಾಕೆ ಅಂತ ಹೇಳಿದ್ರೆ ಅವರ ಒಳಗಿರುವಂತಹ ವಿನಯ ಮತ್ತಿತರ ಸದ್ಗುಣ ಮತ್ತು ಅವರಲ್ಲಿ ಇರುವಂತಹ ಜ್ಞಾನ. ಅದೇ ಸರ್ವಜ್ಞ ಇನ್ನೊಂದು ಮಾತನ್ನು ಹೇಳ್ತಾನೆ. ಅದೇನಂತ ಹೇಳಿದ್ರೆ ನಾವು ಕೆಲವರಿಗೆ ಕೆಲವು ಗುರುಗಳ ಅನುಭವ ಕೂಡ ಇದುವೆ. ಅವರಿಗೆ ಕಲಿಸಬೇಕು ಅಂತ ಆದ್ರೆ ಕೆಲವರು ಬಂಡೆ ಕಲ್ಲಿನ ಹಾಗೆ ಇರ್ತಾರೆ. ಬಂಡೆ ಕಲ್ಲಿಗೆ ನೀವು ಹಾಲನ್ನೇ ಹಾಕಿ, ಜೇನನ್ನೇ ಹಾಕಿ, ನೀರನ್ನೇ ಹಾಕಿ ಅದೇನು ಎಳೆಯುವುದಿಲ್ಲ. ಹಾಗೆ ಅಂಥವರಿಗೆ ಎಷ್ಟು ಬುದ್ಧಿ ಹೇಳಿಯೂ ಪ್ರಯೋಜನ ಇಲ್ಲ, ಎಷ್ಟು ವಿದ್ಯೆ ಹೇಳಿಕೊಟ್ಟು ಕೂಡ ಪ್ರಯೋಜನ ಇಲ್ಲ. ಅವನು ಹೇಳುದಂದ್ರೆ ಮೂರ್ಖಂಗೆ ಬುದ್ಧಿಯನು ನೂರು ಕಾಲ ಹೇಳಿದರು, ಗೋರ್ಕಲ್ಲ ಮೇಲೆ ಮಳೆಗರೆದರೆ, ಗೋರ್ಕಲ್ಲ ಮೇಲೆ ಮಳೆಗರೆದರೆ ಆ ಕಲ್ಲು ನೀರ್ ಕುಡಿಯಲಹುದೇ ಸರ್ವಜ್ಞ ಅಂತ ಹೇಳ್ತಾನೆ. ಬಹಳ ಅರ್ಥಗರ್ಭಿತವಾದ್ದು, ಯಾರಿಗೂ ಅರ್ಥ ಆಗುವಂತಹ ಮಾತೆ. ಬಂಡೆಗೆ ನೀರು ಹೊಯ್ದ್ರೆ ಅದೇನು ನೀರನ್ನು ಎಳೆದುಕೊಳ್ಳುತ್ತದೆ? ಇಲ್ಲ, ಅದು ತಂಪಾಗುವುದಿಲ್ಲ. ತಂಪಾಗುವುದು, ನಮಗೆ ಸಮಾಧಾನ ಆಗುವುದು, ನಾವು ಶಾಂತಿಯಿಂದ ಬದುಕುವುದು, ಎಲ್ಲರಲ್ಲಿ ಪ್ರೀತಿಯಿಂದ ಮಾತಾಡೋದು ಮುಂತಾದ್ದು, ಅದು ಬಹಳ ಕಷ್ಟ ಇದೆ. ಅದಕ್ಕೆ ಗುರುಗಳು ಹೇಳ್ತಾರೆ ಇಂಥ ಕಡೆಗಳಲ್ಲಿ ಪುಸ್ತಕ ಇದೆ, ಇಂಥ ಪುಸ್ತಕವನ್ನು ನೀನು ಓದಬೇಕು, ಓದಿದರೆ ಅದನ್ನು ನೋಟ್ಸ್ ಮಾಡಿಕೊಳ್ಬೇಕು, ಆಮೇಲೆ ಅದನ್ನು ನೆನಪಿಟ್ಕೊಳ್ಬೇಕು, ಇನ್ನೊಬ್ಬರೊಂದಿಗೆ ನಮಗೆ ನಾವು ತಿಳಿದದ್ದನ್ನು ಹಂಚಿಕೊಳ್ಬೇಕು. ಹೀಗೆ ಹಲವು ವಿಚಾರಗಳಿವೆ. ಇರಲಿ, ಶಾಲೆ ಈಗ ಕೆಲವು ದಿನಗಳಿಗೆ ಇಲ್ಲ, ಇಲ್ಲದಿದ್ದರೂ ಪರವಾಗಿಲ್ಲ, ಇಷ್ಟವಾದಂಥ ಪುಸ್ತಕವನ್ನು ಓದಬೇಕು, ರೇಡಿಯೋ ಕೇಳಬೇಕು, ಅಲ್ಲ ಇದ್ರೆ ಟೆಲಿವಿಷನ್ನಲ್ಲಿ ಒಳ್ಳೆಯ ಏನಾದರೂ ಕಾರ್ಯಕ್ರಮಗಳಿದ್ರೆ ಅದನ್ನು ನೋಡಬೇಕು. ಹಾಗೆಯೇ ಶಾಲೆಯಿಂದ ಸಿಗುವಂತಹ ಪಾಠ ಅದನ್ನು ನಾವು ಕೇಳಿಕೊಂಡು ಅದನ್ನು ಟಿಪ್ಪಣಿ ಮಾಡಿಕೊಳ್ಬೇಕು, ಅಂದರೆ ನೋಟ್ಸ್ ಪುಸ್ತಕದಲ್ಲಿ ಬರೆದುಕೊಳ್ಬೇಕು. ಇದೆಲ್ಲ ಈ ರಜೆಯಲ್ಲಿಯೂ ಕೂಡ ನಿಮಗೆ ಸಾಧ್ಯವಾಗಲಿ ಅಂತೇಳಿ ನಾನು ಆಶಿಸ್ತೇನೆ. ಮತ್ತು ಒಳ್ಳೆಯ ಪುಸ್ತಕಗಳನ್ನು ಓದಿ ಅದನ್ನು ನೆನಪಿಟ್ಟುಕೊಳ್ಳಿ, ಮತ್ತು ಇತರರಿಗೆ ನಿಮಗೆ ಖುಷಿಯಾದಂಥ ಯಾವುದಾದ್ರೂ ವಿಷಯ ಇದ್ದರೆ ಆ ವಿಷಯವನ್ನು ಅಥವಾ ಕಥೆಯನ್ನು ಅವರಿಗೆ ವಿವರಿಸಿ ಹೇಳುವುದಕ್ಕೂ ಕೂಡ ನಿಮ್ಮಲ್ಲಿ ಆ ಸಾಮರ್ಥ್ಯ ಬರಲಿ ಅಂತೇಳಿ ಆಶಿಸಿ ಈ ಓದಿನ ದಿನಾಚರಣೆ ಅಥವಾ ವಾರಾಚರಣೆ ಅದು ಒಂದು ವಾರಕ್ಕೋ ಒಂದು ದಿನಕ್ಕೋ ಸಂಬಂಧಿಸಿದ್ದಲ್ಲ, ಅದು ಜೀವನವಿಡೀ ನಾವು ಕಲಿಯುತ್ತಾ ಇರಬೇಕಾದ್ದು, ಓದ್ತಾ ಇರಬೇಕಾದ್ದು, ಬರೆಯುತ್ತಾ ಇರಬೇಕಾದ್ದು, ಚೆನ್ನಾಗಿ ಮಾತನಾಡ್ತಾ ಇರಬೇಕಾದ್ದು. ಆದ್ದರಿಂದ ನಮ್ಮ ಎಲ್ಲ ದಿನಗಳಿಗೆ ಸಂಬಂಧಪಟ್ಟಂತಹ ಈ ಒಂದು ವ್ಯಾಯಾಮವನ್ನು ನೀವು ಮಾಡುತ್ತೀರಿ, ನಿಮಗೆ ಒಳ್ಳೆಯ ಅನುಭವಗಳು ಸಿಗಲಿ, ನಿಮ್ಮ ಭವಿಷ್ಯ ಉತ್ತಮವಾಗಲಿ ಅಂತೇಳಿ ಈ ಸಂದರ್ಭದಲ್ಲಿ ಆಶಿಸ್ತೇನೆ. ವಂದನೆಗಳು. ನಮಸ್ಕಾರ. GUPS ಅಡ್ಕತ್ಬೈಲ್ ಸ್ಕೂಳಿಲೆ ವಾಯನಾ ವಾರಾಘೋಷತ್ತಿന്റെ രണ്ടാം ദിനമായ ഇന്ന് കവി പരിചയമാണ് പ്രധാനപ്പെട്ട പരിപാടി. ഇതിലേക്കായി മലയാളത്തിന്റെ പ്രിയ കവിയും നിരൂപകനുമായ കെ സച്ചിദാനന്ദനും കന്നഡയിൽ നിന്നും PS മൂടിത്തായുമാണ് നമ്മുടെ കുട്ടികളുമായി സംവദിക്കുന്നത്. മലയാളത്തിലെ പ്രമുഖ കവിയും നിരൂപകനുമാണ് കോയമ്പുറത്ത് സച്ചിദാനന്ദൻ എന്ന കെ സച്ചിദാനന്ദൻ. 1946
May 28 തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് ജനനം. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു ആദ്യകാലത്ത്. മലയാളം എഴുത്തച്ഛൻ എഴുതുമ്പോൾ ഇവനെ തേടി, മറന്നുവച്ച വസ്തുക്കൾ തുടങ്ങിയ കവിതാ സമാഹാരങ്ങൾ, ഗാന്ധി, ശക്തൻ തമ്പുരാൻ തുടങ്ങിയ നാടകങ്ങൾ, പല ലോകം പല കാലം, യാത്രാവിവരണങ്ങൾ എന്നിവ കെ സച്ചിദാനന്ദന്റെ പേരിലുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി സെക്രട്ടറിയായി പ്രവർത്തിച്ച അദ്ദേഹത്തിനും 2012 മറന്നുവച്ച വസ്തുക്കൾ എന്ന കവിതാ സമാഹാരത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുകയുണ്ടായി. പത്മപ്രഭ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, മഹാകവി ഉള്ളൂർ പുരസ്കാരം, മഹാകവി പി കുഞ്ഞിരാമൻ നായർ പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. കെ എസ് സച്ചിദാനന്ദൻ ഇന്ന് നമ്മുടെ കുട്ടികളുമായി സംവദിക്കുകയാണ്. അദ്ദേഹത്തെ GUPS അടുക്കത്തുപയർ സ്കൂളിലേക്ക് നിറഞ്ഞ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട അധ്യാപക അധ്യാപികമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ലോക വായനാ ദിനത്തിൻ്റെ പ്രാധാന്യം നിങ്ങളെപ്പോലെ പുസ്തകം വായിക്കുകയും വിദ്യ അഭ്യസിക്കുകയും അഭ്യസിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളോട് ഞാൻ വിശേഷിച്ച് പറഞ്ഞു തരേണ്ടതില്ല. നാം ഇപ്പോൾ കടന്നു പോകുന്ന മഹാമാരിയുടെ ഈ ഇരുണ്ട കാലത്ത് പലപ്പോഴും നമ്മുടെ ഏകാന്തതകളിൽ നാം അടച്ചിരിക്കുമ്പോൾ നമ്മുടെ ഏറ്റവും ഉറ്റ സുഹൃത്തുക്കളായി വരുന്നത് നമുക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങളാണ്. അവ കഥകളാകാം, കവിതകളാകാം, ഉത്തമമായ തത്വചിന്താ ഗ്രന്ഥങ്ങളാവാം, പല വിഷയങ്ങളിലുള്ള വിജ്ഞാനപ്രദങ്ങളായ ലേഖനങ്ങളുടെ സമാഹാരങ്ങളാകാം, നാടകങ്ങളാകാം, ഏത് രീതിയിലും നമ്മെ ഇക്കാലത്ത് ഈ ഏകാന്തത തരണം ചെയ്യാൻ തുണയ്ക്കുന്നത് പ്രധാനമായും പുസ്തകങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പുസ്തക സംസ്കാരത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ഞാൻ ഓർക്കുന്ന ഒരു കഥയുണ്ട്. അത് ഒരു ഫ്രഞ്ച് സിനിമയാണ്, ത്രൂഫോവിൻ്റെ ഒരു സിനിമയാണ്, ഫാരൻഹീറ്റ് 451. റായ് ബ്രാഡ്ബറി എന്നയാളുടെ ഒരു നോവലിനെ അടിസ്ഥാനമാക്കി എഴുതിയ സിനിമയാണ് അത്. 451 ഫാരൻഹീറ്റിലാണ് കടലാസ് കത്തുന്നത്. അതുകൊണ്ടാണ് ആ നോവലിന് ആ പേര് വന്നത്. പുസ്തകങ്ങൾ നിരോധിക്കപ്പെട്ട ഒരു നാടുണ്ടായിരുന്നു. അവിടുത്തെ ചക്രവർത്തിയും സൈന്യാധിപനും ചേർന്ന് ആ നാട്ടിലെ പുസ്തകങ്ങളെല്ലാം, ഗ്രന്ഥപ്പുരകളിലും വീടുകളിലും എല്ലാം സൂക്ഷിച്ചിരുന്ന എല്ലാ പുസ്തകങ്ങളും തീയിടാൻ തീരുമാനിക്കുന്നു. അതിനെ നിയോഗിക്കപ്പെടുന്നത് അഗ്നിശമന സേനയാണ്. അതിൻ്റെ ക്യാപ്റ്റൻ BT എന്നയാളാണ്. BT തൻ്റെ ചുമതല പ്രധാനമായും കൊടുക്കുന്നത് ഗൈ മൊണ്ടാഗ് എന്ന് പറയുന്ന ഒരു അഗ്നിശമന സേനാ പ്രവർത്തകനാണ്. അപ്പോൾ ഗൈ മൊണ്ടാഗിൻ്റെ ജോലി ഓരോ ലൈബ്രറിയിലും കയറി, ഓരോ വീട്ടിലും കയറി അവിടുത്തെ പുസ്തകങ്ങൾ കണ്ടെത്തി അവ തീയിട്ട് നശിപ്പിക്കുക എന്നാണ്. അഗ്നിശമനമല്ല അയാളുടെ ജോലി. ഇപ്പോൾ നേരെ മനുഷ്യ അഗ്നിക്ക് ഭക്ഷണം നൽകലാണ്. എന്നാൽ അതിനിടയ്ക്ക് അയാൾക്ക് ഒരു കൂട്ടുകാരി ഉണ്ടാകുന്നു, ക്ലാരിസ എന്ന പേരിൽ. അപ്പോൾ ക്ലാരിസ അയാളോട് പുസ്തകങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നു. പുസ്തകങ്ങൾ ആണ് സംസ്കാരത്തിൻ്റെ ഖനികൾ എന്നും എന്നും മനുഷ്യ ചിന്തയും സംസ്കാരവും കലയും സാഹിത്യവും എല്ലാം മുന്നോട്ട് പോയിട്ടുള്ള പുസ്തകങ്ങളുടെ സഹായത്തോടു കൂടിയാണെന്നും അയാളെ അവർ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അന്ന് മുതൽ ഗൈമൊണ്ടാഗ് വളരെ രഹസ്യമായി തീടാൻ പോകുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഉത്തമങ്ങളായ പുസ്തകങ്ങൾ ശേഖരിച്ച് സ്വന്തം വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ ആരംഭിക്കുന്നു. പക്ഷേ അത് അധികകാലം തുടരാൻ അയാൾക്കാവുന്നില്ല. അത് അവിടുത്തെ സൈന്യാധിപൻ അറിയുന്നു. സൈന്യാധിപൻ അറിഞ്ഞുവെന്നതോടുകൂടി തന്നെ ഈ ഗൈമൊണ്ടാഗ് നാടുവിടുകയും അതിർത്തി പ്രദേശത്ത് എത്തുകയും
അവിടെ ചെറുപ്പക്കാരായ വായനക്കാരുടെ ഒരു രഹസ്യ സമൂഹം, ഒരു സീക്രട്ട് സൊസൈറ്റി ഉണ്ടാക്കുകയും ചെയ്യുന്നു. ആ രഹസ്യ സമൂഹത്തിൻ്റെ പ്രധാന പ്രവർത്തനം തീയിടപ്പെട്ട അല്ലെങ്കിൽ തീയിടപ്പെടാനിടയുള്ള പുസ്തകങ്ങൾ കാണാതെ പഠിക്കുകയാണ്. ഓരോ അംഗവും ഒരു പുസ്തകം കാണാതെ പഠിക്കും. ആ ആളുകൾ പിന്നീട് അറിയപ്പെടുക ആ പുസ്തകത്തിൻ്റെ പേരിൽ ആയിരിക്കും. ഒരാളുടെ പേര് ഒഡീസി എന്നായിരിക്കും, ഒരാളുടെ പേര് ഹാംലെറ്റ് എന്നായിരിക്കും, മറ്റൊരാളുടെ പേര് ടെയിൽ ഓഫ് ടു സിറ്റീസ് എന്നായിരിക്കും. ഈ രീതിയിൽ ലോകത്തെ വിഖ്യാതങ്ങളായ ക്ലാസിക്കുകൾ അവർ കാണാതെ പഠിക്കുന്നു. പുസ്തകങ്ങൾ കത്തിച്ചു കളഞ്ഞാലും അവരുടെ ഓർമ്മയിൽ ഈ പുസ്തകങ്ങൾ ഉണ്ടാകാൻ വേണ്ടി. പിന്നീട് ഏകാധിപതിയുടെ കാലം കഴിയുന്നതോടുകൂടി അവരെല്ലാം നഗരത്തിലേക്ക് തിരിച്ചു പോവുകയും അവിടെ വീണ്ടും പുസ്തക സംസ്കാരം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നിടത്താണ് ഈ കഥ അഥവാ ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ പുസ്തകങ്ങൾ എങ്ങനെയാണ് എല്ലാ കാലത്തും എല്ലാ തലമുറകളിലും സംസ്കാരത്തിൻ്റെ വാഹകരായിരിക്കുന്നത് എന്നതിനുള്ളൊരു നല്ല ഉദാഹരണമാണ്, ഒരു നല്ല ചിത്രീകരണമാണ് ഒരു പക്ഷേ ഈ സിനിമയും ഈ നോവലും എന്ന് പറയാം. വെർജീനിയ വൂൾഫ് എന്ന പ്രശസ്തയായ ഇംഗ്ലീഷ് നോവലിസ്റ്റ് പറയുന്നുണ്ട്, പുസ്തകം വായിക്കുന്നവർക്ക് സ്വർഗം ലഭിക്കാൻ വിധിദിനം വരെ, ദ ഡേ ഓഫ് ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്ന വിധിദിനം വരെ കാത്തിരിക്കേണ്ടി വരുന്നില്ല എന്ന്. അതായത് പുസ്തകം വായന തന്നെയാണ് സ്വർഗം എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഒരു പ്രശസ്ത ഫ്രഞ്ച് നോവലിസ്റ്റായ ഫ്ലോബേർ പറയുന്നത് ജീവിക്കാൻ വേണ്ടി വായിക്കുക എന്നാണ്, റീഡ് ഇൻ ഓർഡർ ടു ലിവ്. അപ്പോൾ ജീവിതത്തെ തന്നെ സമ്പന്നമാക്കുന്നത്, സാർത്ഥകമാക്കുന്നത് പുസ്തകങ്ങളാണ്, വായനയാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനമായ സന്ദേശം. ഒട്ടേറെ എഴുത്തുകാരും ചിന്തകരും ഈ പുസ്തകങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ലോകത്തെമ്പാടും പറഞ്ഞു വച്ചിട്ടുണ്ട്. വായനയുടെ ഒരു ചരിത്രം തന്നെ ആൽബർട്ടോ മാങ്കുവേൽ എന്ന എഴുത്തുകാരൻ എഴുതിയിട്ടും ഉണ്ട് എന്നൊരു പക്ഷേ നിങ്ങൾക്കറിയാം. അതുപോലെ മാർക്കസ് സുസാക്കിൻ്റെ ദ ബുക്ക് തീഫ് എന്ന ഗ്രന്ഥവും നിങ്ങൾ വായിച്ചിരിക്കും. ഇങ്ങനെ പുസ്തകത്തെ കുറിച്ച്, പുസ്തകത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് പുസ്തകങ്ങൾ പല ഭാഷകളിലും ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിൽ തന്നെ സൂസന്നയുടെ ഗ്രന്ഥപുര എന്ന പേരിൽ ഒരു നോവൽ സമീപകാലത്ത് ഉണ്ടായിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് അറിയാം. എന്നാൽ പുസ്തക വായന ചിലപ്പോഴെല്ലാം പല വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലത്ത് കൂടിയാണ് നാം. അതിന് പല കാരണങ്ങളുണ്ട്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഒന്ന്, ജീവിതത്തിൻ്റെ വർദ്ധിച്ചു വരുന്ന വേഗമാണ്. എല്ലാവരും തിരക്കിലാണ്. പണം സമ്പാദിക്കാനുള്ള തിരക്ക്, കുടുംബം പോറ്റാനുള്ള തിരക്ക്, ജോലി തിരക്ക്, ഇങ്ങനെയുള്ള പലതരം തിരക്കുകളിലാണ്. സാങ്കേതിക വിദ്യയുടെ പരമാനന്ദമാണ് വേഗം അഥവാ സ്പീഡ് എന്ന് മിലാൻ കുന്ദേര എന്ന ദാർശനികൻ കൂടിയായ നോവലിസ്റ്റ് പറയുന്നുണ്ട്. അപ്പോൾ ഈ വേഗത്തിൻ്റെ ആസ്വാദനത്തിൽ നമുക്ക് ഏറ്റവും അധികം നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മുടെ ഇടവേളകളാണ്, വിശ്രമത്തിൻ്റെ വേളകൾ, വായനയുടെ വേളകൾ. മണ്ണിൽ മലർന്നു കിടന്ന് ആകാശത്തിലെ ജനലുകൾ ഓരോന്നോരോന്നായി തുറക്കുന്നത് നോക്കിക്കൊണ്ട് പുസ്തകത്തിൽ മുഴുകുന്നതിൻ്റെ ആനന്ദത്തെക്കുറിച്ച് മിലാൻ കുന്ദേര തന്നെ പറയുന്നുണ്ട്. ആകാശത്തിൻ്റെ ജനലുകൾ എന്ന് അദ്ദേഹം പറയുന്നത് നക്ഷത്രങ്ങളെക്കുറിച്ചാണ്, നക്ഷത്രങ്ങളെ നോക്കിക്കൊണ്ട് വായിച്ച് കിടക്കുന്നതിൻ്റെ ആനന്ദത്തെക്കുറിച്ച്. ഇതിനെക്കുറിച്ച് വളരെ മുമ്പേ റുബായിയാത്തിൽ ഒമർ ഖയാമും പറഞ്ഞു വച്ചിട്ടുണ്ട്, ഈ വായനയുടെ പുസ്തകം എങ്ങനെയാണ് നമ്മുടെ നിതാന്ത സുഹൃത്ത് ആയിരിക്കുന്നത് എന്ന്. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെടുന്ന വിശ്രമവേളകൾ പുസ്തക വായനയ്ക്കെതിരായി നിൽക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന് കരിയറിസമാണ്. നാം നമ്മുടെ ജോലിക്ക് ആവശ്യമായ പുസ്തകങ്ങൾ മാത്രം വായിക്കുന്നു. ജോലിയിൽ ഉയർച്ചയ്ക്ക് പ്രമോഷന് ആവശ്യമായ പുസ്തകങ്ങൾ വായിക്കുന്നു. മറ്റ് പുസ്തകങ്ങൾ, അത് നോവലായാലും കഥയായാലും വിജ്ഞാന ഗ്രന്ഥങ്ങളായാലും, ഒന്നും വായിക്കാതിരിക്കുന്നു. ആ രീതിയിലുള്ള കരിയറിസത്തിൻ്റെ, അതായത് ജോലി മാത്രവാദത്തിൻ്റെ ഒരു കാലം കൂടിയാണ് ഇത്. മറ്റൊന്നാകട്ടെ വില കുറഞ്ഞ തരത്തിലുള്ള സാഹിത്യത്തിൻ്റെയും മറ്റും പ്രചാരമാണ്. അതായത് സംസ്കാരം ഒരു വ്യവസായമായി മാറുന്നതിനെക്കുറിച്ച് തിയോഡോർ അഡോർണോവിനെ പോലുള്ള ചിന്തകർ പറഞ്ഞു വച്ചിട്ടുണ്ട്. എളുപ്പം വിൽക്കാവുന്ന പുസ്തകങ്ങൾ എഴുതുന്ന ഒരുപാട് എഴുത്തുകാർ നമുക്കുണ്ട്. ആ പുസ്തകങ്ങളുടെ ഗുണത്തിലല്ല, മേന്മയിലല്ല അവരുടെ ശ്രദ്ധ. നേരെ മറിച്ച് എത്രമാത്രം കോപ്പികൾ ആ പുസ്തകത്തിന് വിറ്റുപോകാൻ കഴിയും, അങ്ങനെ വിറ്റഴിക്കാൻ വേണ്ടി എന്തു വേണമെങ്കിൽ ആ പുസ്തകത്തിൽ കുത്തിച്ചെലുത്താം എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് എഴുത്തുകാർ വർദ്ധിച്ചു വരുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അതുപോലെ കേരളത്തിന് ഒരു വായനശാല സംസ്കാരം
ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു അത് ക്ഷയിച്ചിട്ടുണ്ടെന്ന്. എൻ്റെ നാട്ടിൻപുറത്ത് തന്നെ രണ്ട് വായനശാലകൾ ഉണ്ടായിരുന്നു. അവിടുത്തെ വായനകളാണ് പിൽക്കാലത്ത് എന്നെ എഴുത്തുകാരനാകാൻ ആദ്യം സഹായിച്ചത്. പിന്നീട് സ്കൂൾ ലൈബ്രറികളിലെ വായനകൾ, പിന്നീട് കോളേജുകളിൽ ഞാൻ പഠിച്ച രണ്ട് കോളേജുകളിൽ ബിരുദത്തിനും ബിരുദാനന്തര പഠനത്തിനും എല്ലാം ചേർന്ന രണ്ട് കോളേജുകളിലെ വിശാലമായ ലൈബ്രറികൾ, അതുപോലെ വലിയ പബ്ലിക് ലൈബ്രറികൾ, ഇതെല്ലാമാണ് എൻ്റെ ജീവിതത്തിൽ എഴുത്തുകാരനാകാനും ഒരു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു മനുഷ്യനാകാനും അല്ലെങ്കിൽ അവകാശബോധമുള്ള ഒരു മനുഷ്യനാകാനും ഒക്കെ തന്നെ എന്നെ സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള വായനശാലകൾ കുറഞ്ഞു വരുന്നു, അഥവാ വായനശാലകളിൽ പുസ്തകങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നത് മറ്റൊരു വെല്ലുവിളിയാണ് എന്ന് ഒരുപക്ഷെ പറയാം. മറ്റൊന്ന്, ടെലിവിഷൻ പോലുള്ള മാധ്യമങ്ങളുടെ ശക്തി കൊണ്ട് പലപ്പോഴും നാം ഒരു കാഴ്ചാ സമൂഹമായി, ഒരു സ്പെക്ടക്കിൾ സൊസൈറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പുസ്തകങ്ങളിൽ നിന്ന് നാം അകന്നു പോകുന്നുണ്ട്. വേറൊന്ന് അസഹിഷ്ണുതയാണ്. ചില പുസ്തകങ്ങൾ വായിക്കാൻ പാടില്ല, ചില പുസ്തകങ്ങൾ ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചിന്താരീതിക്ക് എതിരാണ് എന്നതുകൊണ്ട് ആ പുസ്തകങ്ങളെ നിരോധിക്കുക, ഈ തരത്തിലുള്ള ഒരു സംസ്കാരം ഇന്ന് ലോകത്ത്, ഇന്ത്യയുൾപ്പെടെ പല ഭാഗത്തും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള അനേകം വെല്ലുവിളികൾ വായന നേരിടുന്ന ഒരു കാലത്താണ് നാം. അതുകൊണ്ട് തന്നെ വായനാ സംസ്കാരത്തെ ബോധപൂർവമായി വളർത്തിയെടുക്കുക എന്നത് സ്വയം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെയും ഒപ്പം തന്നെ അധ്യാപകരുടെയും അധ്യാപികമാരുടെയും ഏറ്റവും പ്രധാനമായ കർത്തവ്യങ്ങളിൽ ഒന്നായി മാറുന്നു. കാരണം വിജയം എന്ന് പറഞ്ഞാൽ പണം എന്നാണ് പലപ്പോഴും ഇന്ന് അർത്ഥം. ജീവിതത്തിൽ വിജയിച്ച ഒരാൾ എന്ന് നാം പലപ്പോഴും പറയുന്നത് ഏറ്റവും വലിയ ബംഗ്ലാവ് സ്വന്തമായുള്ള, ഏറ്റവും വിലപിടിപ്പുള്ള കാറ് സ്വന്തമായുള്ള ഒരാളെക്കുറിച്ചാണ്. എന്നാൽ വാസ്തവത്തിൽ ജീവിതത്തിൻ്റെ യഥാർത്ഥ വിജയം ഇരിക്കുന്നത് ഒരാളുടെ വിജ്ഞാനത്തിൽ, അയാൾ അല്ലെങ്കിൽ അവൾ ആർജിച്ച സംസ്കാരത്തിൽ, ചിന്താശക്തിയിൽ, ജീവിത ദർശനത്തിൽ, ഇതിലെല്ലാമാണ്. അതുകൊണ്ടാണ് ഗാന്ധി ഒരു വിജയമാണ് എന്ന് നാം പറയുന്നത്. ഗാന്ധിയാണ് വാസ്തവത്തിൽ വിജയിച്ച ഒരാൾ എന്ന്, ഒരാളുടെ മാതൃകയായിട്ട് ഒരുപക്ഷെ ഗാന്ധിയെപ്പോലുള്ള ആളുകളെയാണ് നാം കാണേണ്ടത് എന്ന് ഞാൻ പറയും. അതുകൊണ്ട് തന്നെ ഈ ജീവിത വിജയത്തെ വിജ്ഞാനവും പുസ്തകങ്ങളും സംസ്കാരവുമായി ബന്ധപ്പെടുത്തേണ്ട അടിയന്തിരമായ കർത്തവ്യം കൂടി നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമുക്ക് ജോലി വേണ്ടെന്നോ അല്ലെങ്കിൽ നാം ജീവിക്കേണ്ടെന്നോ പണമുണ്ടാക്കേണ്ടെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഹന്താവായി, അത് സംസ്കാരത്തെ നശിപ്പിക്കുന്ന ഒരു ശക്തിയായി മാറാൻ നാം ഒരിക്കലും അനുവദിച്ചുകൂടാ. അതുകൊണ്ട് പുസ്തകങ്ങൾ വായിക്കുക, വായിച്ച് വളരുക, വായിച്ച് വിജ്ഞാനം നേടുക, വായിച്ച് ചിന്താശക്തിയെ വളർത്തുക, വായിച്ച് ഇച്ഛാശക്തിയെ വളർത്തുക, വായിച്ച് ലോകത്തെ മാറ്റാനുള്ള ഒരു ശക്തിയായി സ്വയം തന്നെ മാറുക. അതുകൊണ്ടാണ് ബെർത്തോൾട്ട് ബ്രെറ്റ് എന്ന ജർമ്മൻ കവി പറഞ്ഞത്, വിശക്കുന്ന മനുഷ്യ പുസ്തകം കയ്യിലെടുക്കൂ, അത് ഒരായുധമാണ് എന്നാണ്. അതായത് വിജ്ഞാനമാണ് ഒരുപക്ഷെ നമ്മുടെ മുമ്പിൽ എല്ലാ തരത്തിലുള്ള ജീവിതത്തിൻ്റെയും സമൂഹത്തിൻ്റെയും വെല്ലുവിളികളെ നേരിടാനുള്ള ഏറ്റവും പ്രധാനവും ഏറ്റവും സഫലവുമായ ഉപാധി. ഇതാണ് അദ്ദേഹം ആ വരികളിലൂടെ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഈ വായനാ ദിനത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും എനിക്ക് നൽകാനുള്ള സന്ദേശം, വായിക്കുക, വളരുക, സ്വയം വളരുക, മറ്റുള്ളവരെ വളർത്തുക, സമൂഹത്തെയും സംസ്കാരത്തെയും വളർത്തുക എന്നുള്ളത് തന്നെയാണ്. ഈ വായനാ ദിനത്തിന് എൻ്റെ ആത്മാർത്ഥമായ ആശംസകൾ. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.